Hi friends, I am Jesh Kumar from Fishing Club Tiruvalla. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ റീല് അതാണെങ്കിൽ അതിൻ്റെ ബെയറിംഗ് സ്റ്റക്ക് ആയിട്ടുണ്ട്. അതിപ്പോൾ എന്താ റിപ്പയർ ചെയ്യാം, അതാണ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇതായിപ്പോൾ ബെയറിങ് കണ്ടോ സ്റ്റക്കാണ്, ഹാൻഡിൽ കറങ്ങുന്നില്ല. നമുക്കിന്ന് എല്ലാം ഒന്ന് ഊരി നിൽക്കുവാണ്. ഒക്കെ ഓൾറെഡി ഇതിൻ്റെ സ്ക്രൂ ഒക്കെ വെച്ചാൽ ലൂസാണ്. ഇപ്പം ബെയറിങ് ലോക്കാക്കി വെക്കുന്ന സ്ക്രൂ ആണ് രണ്ടെണ്ണം. ഇത് ചെറിയ രണ്ടെണ്ണമാണ്. ആ രണ്ടെണ്ണം ഊരിയെങ്കിൽ മാത്രം നമുക്ക് ബെയറിങ് അവിടെ നിന്ന് ഒന്ന് ലൂസാക്കാൻ നോക്കുകയുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ഹാൻഡിലൂടെ നമ്മളൊന്ന് ഊരുവാണ്. അതിൻ്റെ ഉൾവശം ഒന്ന് നോക്കാൻ വേണ്ടി. അല്ലെന്നുണ്ടെങ്കിൽ ബെയറിങ് ഊരിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ ഭാഗങ്ങൾ നമ്മൾ സ്റ്റക്ക് ആവുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ 5 1 2 3 4 സ്ക്രൂ ഉണ്ട്. അതുകൂടെ ഒന്ന് 4 5 എന്തോ ഉണ്ട്. ഓക്കെ, ഒരെണ്ണം ബാക്കിൽ ഒരെണ്ണമുണ്ട്. ഓക്കെ, ബെയറിങ്ങിൻ്റെ വാഷറുണ്ട്, അത് നമുക്ക് നോക്കണം. പണ്ട് ഈ ബെയറിങ്ങാണ് നമുക്ക് പോയിരിക്കുന്നത്. ഈ ബെയറിങ് സ്റ്റക്കായിട്ടുണ്ട്. അതിൻ്റെ ഉപ്പുവെള്ളം വീണാണ്. അത് കടലിൽ കാസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് അതിൽ വെള്ളം ഇറങ്ങി സ്റ്റക്കായതാണ്. ഇതാണ്ട് ഈ ബെയറിങ്ങാണ് സ്റ്റക്കായിരിക്കുന്നത്. നമുക്ക് വേറെ ബെയറിങ് നമ്മൾ പുതിയ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാകുമ്പോൾ ഫുൾ റൊട്ടേഷൻ ഉണ്ട്. നമുക്ക് ബെയറിങ് ഒന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, ബെയറിങ് കറക്റ്റായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഇറങ്ങിയിരിക്കത്തുള്ളൂ. ഏകദേശം ഇത് കറക്റ്റായിട്ടില്ല, നമ്മൾ വീഴുന്നില്ല കറക്റ്റായിട്ട്. ഓക്കെ, ബെയറിങ് കറക്റ്റായിട്ട് ഇപ്പോൾ ലോക്കായിട്ടുണ്ട്. ഇത് നമുക്ക് പഴയതുപോലെ തന്നെ ഇത് എല്ലാം സെറ്റ് ചെയ്യണം. ഓക്കെ, ആദ്യം എൻ്റെ ചെറിയ ലോക്കുണ്ട്, ബെയറിങ് ലോക്ക് ഉണ്ട്, അതൊന്ന് സെറ്റ് ചെയ്യാം. അത് 2 എണ്ണം ഉണ്ട്. ഓക്കെ, ഇപ്പം നമ്മളിപ്പം ബെയറിങ് ആദ്യം ലോക്ക് ചെയ്യുവാണ്. നല്ല രീതിയിൽ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ അതിൻ്റെ ഭാഗങ്ങളെല്ലാം ബെയറിങ്ങൂടെ അത് സെറ്റ് ചെയ്യുവാണ്. ഓക്കെ, അതിന് ഹാൻഡിലിൻ്റെ ലോക്ക് അതിൻ്റെ അപ്പുറത്ത് സെറ്റാണ്. ഓക്കെ,
നമുക്കിനി ഹാൻഡിലൊന്ന് വെച്ച് നോക്കാം, ബെയറിങ് ചാലുവാന്ന് അറിയാം. ഓക്കെ ഉണ്ട്, ബെയറിങ് ഇപ്പോൾ ഫ്രീ ആയിട്ട് അല്ല സ്മൂത്തായിട്ട് കറങ്ങുന്നുണ്ട്. ബെയറിങ് ഓക്കെയാണ്. ഹാൻഡിൽ അങ്ങ് ലോക്ക് ചെയ്യണം. ഹാൻഡിലിൻ്റെ ഈ ലോക്ക് കറക്റ്റായിട്ട് വീണല്ലോ എന്നുണ്ടെങ്കിൽ ലോക്ക് തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, നല്ല മീനൊക്കെ പിടിക്കുമ്പോൾ. ഓക്കെ, ഇതിന് ടോപ്പിലെ ലോക്കൊക്കെ സെറ്റ് ചെയ്യാം. ഓക്കെ, അതും ഓൾറെഡി സെറ്റായിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി ബാഗിലത്തെ ഒരു ചെറിയ ലോക്കുണ്ട്, അതുകൂടെ ഒന്ന് ഓക്കെ. അതിനുശേഷം നമുക്കിതിൻ്റെ ഹെഡ് ഇറക്കണം നമ്മൾ. ഓക്കെ, ഇത് ലെഫ്റ്റാണ്, അതിൻ്റെ ത്രെഡ് ലെഫ്റ്റാണ്, ലെഫ്റ്റ് ഹാൻഡാണിത്. അത് നമ്മൾ നല്ല രീതിയിൽ മുറുക്കേണ്ടതാണ്. ഓക്കെ, ടോപ്പിലെ വാഷർ. ഓക്കെ, ഇപ്പോൾ ബെയറിങ് മാറിയിരിക്കുകയാണ്. സിമ്പിളാണ്, ഇപ്പോൾ എല്ലാവർക്കും ചെയ്യാനുള്ളൂ. ഓക്കെ, ഇപ്പോൾ നല്ല സ്മൂത്തായിട്ട് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഇത്ര ഉള്ള സിമ്പിൾ മെക്കാനിസമാണ്. ഇപ്പോൾ നമുക്ക് ബെയറിംഗ് ഒക്കെ ഇതുപോലെ പോവുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് കമൻറ്റ് ഉണ്ടെങ്കിലും അതിൽ രേഖപ്പെടുത്താം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം എൻ്റെ വീഡിയോസ്.